മട്ടാഞ്ചേരിയിൽ ജനിച്ചുകൊണ്ടാണ് ഇങ്ങനെ ആയത്. കാരണം മട്ടാഞ്ചേരിയുടെ സംസ്കാരം തന്നെ അങ്ങനെയാണല്ലോ എല്ലാം. ഇപ്പോൾ ഈ അടുത്തൊരു പത്രത്തിൽ വായിച്ചത് ലോക ജനത കണ്ടിരിക്കേണ്ട 20 സ്ഥലങ്ങളിലൊന്ന് മട്ടാഞ്ചേരിയാണ്. 100% ശരിയാണ്. എല്ലാം ഉണ്ട്, എല്ലാ കൾച്ചറും ഉണ്ടല്ലോ. മട്ടാഞ്ചേരി ഇല്ലാത്ത കൾച്ചറില്ലല്ലോ. ഏകദേശം ഇസ്രായേൽ വരെ ഇപ്പോൾ രണ്ടുപേർ ബാലൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിനിടയിലാണ് നമ്മുടെ ജീവിതം. ഇപ്പോൾ നമ്മുടെ ഗ്രാൻഡ് മദർ, അച്ഛൻ്റെ അമ്മ പറയും, ഓ അവൻ്റെ വരവ് കണ്ടില്ല, ഒരു ഖിയാലില്ല, ഖിയാൽ ഉറുദാണ്, പെർഷ്യൻ വേർഡാണത്. അപ്പോൾ അന്നു മുതലേ ഈ പോച്ചിൻ പോർട്ടിൻ്റെ സാമീപ്യവും എല്ലാം കൂടി. ഇപ്പോൾ ഏറ്റവും രസകരമായിട്ടൊരു കാര്യം പറഞ്ഞാൽ, ഇത്രയൊക്കെ ഉറുദു ഭയങ്കര എക്സ്പ്രഷനും ആക്ഷനിലൊക്കെ പാടുമെങ്കിൽ എനിക്ക് ഉറുദു എഴുതാനും വായിക്കാനും അറിയില്ല. അങ്ങനെ പല കോമഡി ഉണ്ടായിട്ടുണ്ട്. ഹോട്ടൽ ആബാദ് പ്ലസയിൽ ഞാൻ 9 കൊല്ലം പാടിയിട്ടുണ്ട്. അപ്പോൾ ആക്ഷൻ പാടുന്നത് ബഹദൂർ ജാസഫർ സാബിൻ്റെ ഗസലൊക്കെ പാടുമ്പോൾ, വളരെ ആക്ഷനിൽ പാടുമ്പോൾ നോർത്ത് ഇന്ത്യൻസ് വിചാരിക്കും ഒന്നില്ല നോർത്ത് ഇന്ത്യയിൽ ജനിച്ചാണ്, പിന്നെ ഉറുദു നല്ല രീതിയിൽ എന്നൊക്കെ പറഞ്ഞ് ഒരു ഉറുദുവിൽ എഴുതിയിട്ട് സംഗതി ചുക്കെ ചുക്കെ. പക്ഷേ എനിക്ക് വായിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ എഴുതാൻ പറഞ്ഞപ്പോൾ ഇംഗ്ലീഷിൽ എഴുതി വിട്ടപ്പോൾ ചുക്കെ ചുക്കെ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മുക്കറർ ഘടകം, പ്രധാന ഘടകമാണ്. അത് പഞ്ചാബികൾ കയറി വന്നിട്ട് അവർ കാണിച്ചപ്പോൾ നമ്മൾ നമസ്കാരം നമസ്കാരം പറയും അല്ലേ, അസ്സലാമു അലൈക്കും, വലൈക്കും അസ്സലാം, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ അവരിങ്ങനെ കാണിച്ചപ്പോൾ ഞാനും ഇങ്ങനെ കാണിച്ച്. പക്ഷേ അത് തെറ്റായിരുന്നു, അത് അവരെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമായിരുന്നു. അപ്പോൾ എനിക്ക് സംഗതി മനസ്സിലായി. നമ്മൾ എനിക്കൊരു യൂണിവേഴ്സിറ്റിയാണ് ഈ ആബാദ് പ്ലാസ. 9 വർഷക്കാലം പാടിയിട്ടുണ്ടാവും. റിയാസ് അഹമ്മദ് സാബിൻ്റെ ഏറ്റവും വലിയ പ്രോത്സാഹനം ഇതിലുണ്ടായിട്ടുണ്ട്. അവരോട് അങ്ങ് കൂടി അവരാദ്യം ചൂടായി. എന്നു വെച്ചെന്നിട്ട് അവർ മുജേ അബ് ജോ ദിഖായ മുജേ കുച്ച് സമജ് മേ നഹീ ആയാ, ഒന്നും മനസ്സിലായില്ല. ക്യാ ഹൈദരാബാദി ഹേ നൈ ഫോട്ടോച്ചി മട്ടാഞ്ചേരി ക്യാ ബാത്ത് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിരുത്തി. അവരോട് അങ്ങ് കൂടി ഒരു 10 ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. ഒരു ഈ മോട്ടോർ പാർട്സിൻ്റെ ബിസിനസ് പാർട്ടീസൻ പട്ടിയാലക്കാരായിരുന്നു. ആ 10 ദിവസം ഞാൻ 5 മണിക്ക് ഹോട്ടലിൽ ചെല്ലും, ഹാർമോണിയം എടുത്തിട്ട് ഒരു മുറി പോവും, പറഞ്ഞ് മനസ്സിലാക്കി കവിതകൾ വരെ കറക്റ്റ് ചെയ്തിട്ട് അവർ പറയും ഈ കമാൽ ബാത്ത് കിത്തന ചകാത്ത ഹൈസ. പക്ഷെ അത് ഇവിടെ ജനിച്ചുകൊണ്ട് എന്നുള്ളതാണ് എനിക്കൊരു ഉത്തരം. കാരണം മട്ടാഞ്ചേരിയുടെ ആ ഒരു സംസ്കാരം ഉണ്ടല്ലേ, കലാപരമായൊരു ഇപ്പോൾ മഹബൂബായി, അസേട്ടൻ, അർജുന മാഷ് എല്ലാം എടുത്തു നോക്കിയാൽ ഒക്കെ അവിടുന്ന് ഈ സംഗീതത്തിൻ്റെ മണം. പക്ഷെ അവിടുത്തെ ഒരു കുറവ് ഞാൻ കണ്ടെത്തിയത്, ദർ ഇസ് നോ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഗൈഡൻസ്. ഒരു ഗുരുകുല സമ്പ്രദായമോ അല്ലെങ്കിൽ സംഗീതത്തിൻ്റെ സംസ്കാരം കുട്ടികളെങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത് എന്ന് ഉള്ളൊരു സംവിധാനം എൻ്റെ ഓർമ്മയിലില്ല. ക്ലബ്ബുകളുണ്ട്, അവിടെയൊക്കെ ഗാനമേള നടക്കും.